പരിശുദ്ധാത്മാവേ നീയെഴും വരണമേ എൻ്റെ ഹൃദയത്തിൽ ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. പരിശുദ്ധാത്മാവേ നീയെഴും വരണമേ എൻ്റെ ഹൃദയത്തിൽ ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ആത്മീയ ഭക്ഷണമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് പരിശുദ്ധനായ യോഹന്നാൻ്റെ സുവിശേഷം 16:5-11 വേദഭാഗമാണ്. ഈ വേദഭാഗത്ത് പരിശുദ്ധാത്മാവിൻ്റെ വിവിധ പ്രവർത്തനങ്ങളെ പറ്റിയാണ് ഉദ്ധരിക്കുന്നത്. പരിശുദ്ധാത്മാവ് വിശുദ്ധീകരിക്കുന്ന ദൈവമാണെന്ന് ഇവിടെ നാം ദർശിക്കുന്നു. ക്രൈസ്തവ ജീവിതം ഈ ലോകത്തിൽ വെച്ച് തന്നെ വിശുദ്ധീകരിക്കപ്പെടുന്നതാണ്. ഈ വിശുദ്ധീകരണ പ്രക്രിയയിൽ ഏറ്റവും നമ്മെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണല്ലോ. ഈ ലോകജീവിതത്തിൽ സഹായകനായ പരിശുദ്ധാത്മാവിനെ ക്രിസ്തു നമുക്ക് വാഗ്ദാനം ചെയ്തു. കൂടെ കൊണ്ടു നടന്ന തൻ്റെ പ്രിയ ശിഷ്യരുടെ മനുഷ്യപ്രകൃതിയെ അവൻ ഉൾക്കൊള്ളുകയും യേശുതമ്പുരാൻ്റെ അതിസ്വാഭാവികമായ സ്നേഹത്തിൻ്റെ തലം ഇവിടെ നമുക്ക് ദർശിക്കുകയും ചെയ്യാം. ഒന്ന് മിണ്ടാൻ പോലും ആകാതെ ദുഃഖപൂരിതമായിരിക്കുന്ന ശിഷ്യ മനസ്സുകളിലേക്ക് ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവിനെ ക്രിസ്തു വാഗ്ദാനം ചെയ്യുകയാണ്. വിശുദ്ധ മത്തായി സ്ലീഹായുടെ സുവിശേഷം 28:20 പറയുന്നുണ്ടല്ലോ, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. ദൈവം നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ സമ്മാനമല്ലേ ഇത്? എപ്പോഴും അവൻ നമ്മോട് കൂടെയുണ്ടായിരിക്കും എന്ന വാഗ്ദാനം. പരിശുദ്ധാത്മാവ് എന്ന അദൃശ്യമായ സാന്നിധ്യം നാം തിരിച്ചറിയണം. പ്രത്യേകിച്ചും നമ്മുടെ പ്രതിസന്ധികളിലും സങ്കടങ്ങളിലും നാം ഒറ്റയ്ക്കല്ല, തമ്പുരാൻ നമ്മുടെ കൂടെയുണ്ടെന്നുള്ള തിരിച്ചറിവാണ് ഹൃദയസമാധാനം നമുക്കുണ്ടാക്കുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ. ആത്മീയ ഭക്ഷണം.